യമുന നദിയിലെ ജലനിരപ്പ് ഇന്ന് രാവിലെയോടെ 205.98 എത്തിയിരിക്കുന്നു. ഏകദേശം 0.98 മീറ്റർ കൂടി താഴ്ന്നാൽ അപകട സൂചികയ്ക്കും താഴേക്ക് അതെത്തും. നദി കരകവിഞ്ഞ് നഗരത്തിലേക്ക് അണപൊട്ടിയ വെള്ളം യമുനയിലേക്ക് തന്നെ ഇറങ്ങി തുടങ്ങിയെങ്കിലും ഇന്നലെ പെയ്ത കനത്ത മഴ ITO ഉൾപ്പെടെ നഗരത്തിലെ കേന്ദ്രഭാഗങ്ങളെ വീണ്ടും വെള്ളത്തിലാക്കി. ഇന്നും ഡൽഹിയിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മഴ മുന്നറിയിപ്പുണ്ട്. ഡൽഹി നഗരത്തിന് മീതെ വീണ്ടും ദുരിതം പെയ്തിറങ്ങിയാൽ പ്രളയത്തിൽ മുങ്ങിപ്പോകും രാജ്യ തലസ്ഥാനം. അതിനിടെയാണ് ഇന്നലെ രാത്രി ദ്വാരകയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിലകപ്പെട്ട് 3 കുട്ടികൾ മരിച്ചത്. വെള്ളക്കെട്ടിലേക്ക് ഇറങ്ങരുത് എന്നുള്ള അധികൃതരുടെ മുന്നറിയിപ്പ് പാലിക്കാത്തത് പലപ്പോഴും അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു. കടുത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും ഡൽഹിയിൽ ഇന്നും മഴ മുന്നറിയിപ്പുണ്ട്. ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലും ഹരിയാനയിലും ഉൾപ്പെടെ യെല്ലോ അലേർട്ട് ഉള്ളത് ആശങ്കയ്ക്കാണ് വഴിവെക്കുന്നത്. നദി കരകവിഞ്ഞൊഴുകിയതോടെ കിടപ്പാടം നഷ്ടപ്പെട്ട കർഷകർ ഇന്നും തിരിപോരത്താണ്. ആകെയുള്ള സമ്പാദ്യവും കാർഷിക ഇടങ്ങളും എല്ലാം നഷ്ടപ്പെട്ട ഇക്കൂട്ടർ ഇനി എങ്ങനെ ജീവിക്കുമെന്നോ എന്ത് ചെയ്യണമെന്നോ എന്നറിയാതെ സ്വന്തം കുടിലുകളിലേക്ക് എപ്പോൾ തിരിച്ചു പോകാനാകുമെന്ന് പോലും അറിയാതെ വീണ്ടും മഴ പെയ്താൽ ഇപ്പോൾ മാറി താമസിക്കുന്ന ഇടങ്ങളിൽ കൂടി വെള്ളത്തിനടിയിലാകുമെന്ന ആശങ്കയിൽ ജീവിക്കുന്നു. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.